ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഹോങ്കോങ്ങിലെ ഏറ്റവും ഫേമസ് ആയ ഒരു സ്ഥലമായ വിക്ടോറിയ ഹാർബറിൻ്റെ അടുത്താട്ടോ. ശരിക്കും പറഞ്ഞാൽ ഹോങ്കോങ്ങിൻ്റെ ഹൃദയഭാഗം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമാണിത്. അപ്പം നമ്മളിന്ന് ഈ തുറമുഖത്ത് വരാൻ കാരണം ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു അടിപൊളി ലേസർ ഷോ നടക്കാറുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് കുറേ ദിവസമായി വരണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നിട്ട്, പക്ഷേ അതിന് സാധിച്ചില്ല. അപ്പം നമുക്ക് ഇവിടുത്തെ രാത്രി കാഴ്ചകൾ, അടിപൊളി കാഴ്ചകളാട്ടോ, അത് കാണാൻ നമുക്ക് നേരിട്ട് തന്നെ കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ തുറമുഖത്താട്ടോ, ഇവിടെയാണ് നമ്മുടെ ലേസർ ഷോ നടക്കുന്നത്. ഇപ്പം തന്നെ നോക്കി എന്തൊരു വൈബാന്ന്, എന്തൊരു നല്ല ആംബിയൻസ് അല്ലേ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് മുകളിലോട്ട് ചെന്നിട്ട് നോക്കാം അവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഈ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. അത് മുകളിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നിട്ടാണ് നമ്മൾ ലേസർ ഷോ കാണുന്നത്. ഇപ്പം തന്നെ ആൾക്കാരൊക്കെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. പഴയകാല ഓർമ്മകളിൽ ഒന്നാണ് കേട്ടോ ആ കാണുന്ന റെയിൽവേ ടവർ ക്ലോക്ക്. പണ്ട് മുതലുണ്ടായിരുന്നതെന്നാണ് ഇത് പറയുന്നത്. എൻ്റെ പൊന്ന്, എന്തൊരു വ്യൂ ആണിത്, ഒന്നും പറയാനില്ല, വിശ്വസിക്കാൻ പറ്റണില്ല. അയ്യോ, ഇത്രയും ഭംഗിയായിരുന്നു, നോക്കി എന്ത് രസമാണ്. ശരിക്കും ഉണ്ടല്ലോ, അങ്ങ് കാണുന്ന കെട്ടിടങ്ങളുണ്ടോ, അതിലെ 42 കെട്ടിടങ്ങളിൽ നിന്നാട്ടോ ഈ ഷോ നടക്കുന്നത്. ഓൾറെഡി അനൗൺസ്മെന്റ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. ഞങ്ങളൊന്ന് പോയി സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ലേസർ ഷോ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ലേസർ ഷോ കഴിഞ്ഞിട്ട് കാണാം. എന്താണെങ്കിലും നിങ്ങൾ എൻജോയ് ചെയ്തോളൂ, ഞാനും എൻജോയ് ചെയ്യാൻ പോവാം. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് കാണാം.
Thank you for watching a Symphony of Lights. അപ്പോൾ എല്ലാവർക്കും ലേസർ ഷോ ഇഷ്ടപ്പെട്ടല്ലോ, അല്ല അടിപൊളിയല്ലായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ലേസർ ഷോ കഴിഞ്ഞ് തിരിച്ച് പോകാൻ പോവാണ്. നമ്മൾ ആ സൈഡിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്. അപ്പോൾ എന്താണ് ഞാൻ നോക്കട്ടെ. അതിൻ്റെ അകത്ത് എന്തോ പാർട്ടി നടക്കുമെന്ന് തോന്നുന്നു. ഇംഗ്ലീഷുകാരുടെ ഒരു പാർട്ടിയാണെന്ന് തോന്നുന്നു. നോക്കട്ടെ കേട്ടോ. ആ ബോട്ടിലൊരു നൈറ്റ് പാർട്ടി നടക്കുന്ന കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളാട്ടോ. എപ്പോഴും നൈറ്റ് ബോട്ടുകളിൽ ഇങ്ങനെ നൈറ്റ് പാർട്ടിയൊക്കെ കാണും. ഡെയിലി ആണെങ്കിലും കാണും കേട്ടോ. അതൊക്കെ ഇവിടുത്തെ വിനോദങ്ങളിലൊന്നാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. തീർച്ചയായിട്ടും അത് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം ഹോങ്കോങ്ങിലെ കാഴ്ചകളുമായിട്ട് ഞാൻ ഉടൻ വരും. അപ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ ബൈ.